phone eduka. Hello, Arana. Sir, namaskaram sir. Ningal last week oru toys vaangile. Avadunana vilikkunnathu. Sir, ningal vaangiya coupon like gift aayittu mobile vandirundu. Mobile? Adhe sir. Gift? Yes sir. Ningal onnu collect cheyyunno illa njan nerittu onnu tharte sir. Njan ippo oru jolilana. Pinne samsarikkam. Sir, hello. പാവം വാങ്ങിച്ച കടന്ന് ഫോൺ ചെയ്ത് ഏതോ മൊബൈല് ഗിഫ്റ്റ് ഉണ്ടെന്ന് വന്ന് തരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. നിന്നോട് ആരടാ നമ്പർ കൊടുക്കാൻ പറഞ്ഞത്? അവര് മൊബൈൽ നമ്പറും അഡ്രസ്സും ചോദിച്ചിരുന്നു, അതാ ഞാൻ കൊടുത്തത്. എവിടെയോ തെറ്റ് നടക്കുന്നു. ഈ പാവം വാങ്ങിയതിന് ആരടാ മൊബൈൽ ഫോൺ ഫ്രീ ആയിട്ട് തരുന്നത്? അവനൊരു ഫോൺ ചെയ്ത് നമ്മുടെ ഏരിയയിലേക്ക് വരാൻ പറ. നീ ആ ബൊമ്മ എടുത്തിട്ട് ലാബിൽ കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്ക്. അതിൻ്റെ ഉള്ളിൽ എന്തോ കെമിക്കൽ യൂസ് ചെയ്തിട്ടുണ്ട്. അത് എന്ത് കെമിക്കലാണെന്ന് അറിയുന്നില്ല. അത് എന്താണെന്നൊന്ന് കണ്ടുപിടിക്കാൻ പറ. ജീവ, ആ പെണ്ണിന് വെറും ബോയ് ഫ്രണ്ട് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. ഫാമിലിയൊക്കെ നാട്ടിലാണ് ചേട്ടാ. പിന്നെ ഒരു പൈഡനോട് മാത്രമേ ഇഷ്ടത്തില്ല. ഡെയിലി അവൻ തന്നെയാ പിക്കപ്പും ഡ്രോപ്പൊക്കെ. വേറെ പറയാനായിട്ട് ഒന്നുമില്ല ചേട്ടാ. നമ്മളെ പറ്റി അവനൊരു ലീഡ് കിട്ടിയിട്ടുണ്ട്. ഇനി അവൻ മൂവ് ചെയ്യാൻ പാടില്ല. പേടിപ്പിച്ച് നിർത്തണം. ചേട്ടാ പറയൂ ചേട്ടാ. അവന്റെ ഫോട്ടോ എനിക്ക് വേണം. ശരി ചേട്ടാ. അവൻ വന്ന ഉടനെ അവന്റെ ഫോട്ടോ എടുത്ത് അയച്ചേക്ക്. ശരി ചേട്ടാ. എടാ അവനാ ഫോൺ ഒന്ന് വിളിച്ചേ. ആ ശരി. ഹലോ. അതെ, ഞാൻ പറയണത് കേക്ക്. വൈറ്റിലുള്ള തൈക്കോട് അപ്പാർട്ട്മെന്റിൽ വാ കേട്ടാ. അവൻ എന്താ പറഞ്ഞേ? വരൂല്ല അല്ലേ? വരൂന്നേ. എന്തേടാ ഫോൺ അടിച്ചോണ്ടിരിക്കാണല്ലോ. ഏ ഫോൺ എടുത്തിക്കതാ. എന്നാ. ഹലോ. ഹലോ, നിങ്ങൾ പറഞ്ഞ ഫ്ലാറ്റിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏത് ബ്ലോക്കാണെന്ന് പറയാൻ പറ്റുമോ സോ? ഏയ് വെയിറ്റ് ചെയ്യടാ. എന്തിനാ ബ്രോ വെയിറ്റ് ചെയ്യിക്കണേ? നമുക്കിപ്പോ അവനെ പോക്കാല്ലോ. ഫോണ് വരും, വെയിറ്റ് ചെയ്. അതെയാ. എടാ മണി, ചേട്ടൻ അവനെ തീർക്കാൻ പറഞ്ഞു. എന്താടാ പറയുന്നത്? ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞല്ലോ തീർത്ത് കളഞ്ഞേ. Thank you.
കൂടുതൽ മൂവ് ചെയ്യാൻ ശ്രമിച്ചാൽ ഇതായിരിക്കും സംഭവിക്കുക. നിന്റെ പ്രാവിന്റെ ചെറുകൾ ഒടിച്ച് നിന്റെ അടുത്തോട്ട് അയച്ചേക്കാം. മര്യാദയ്ക്ക് പൊയ്ക്കോണം. എന്തായി കൃപ? ആരാവൻ? അറിയില്ല. നമ്മുടെ പിള്ളേർ തന്നെ കൊല്ലാൻ പറഞ്ഞിരിക്കുന്നു. അതിനെ ആ പെണ്ണിനെ ഇറക്കി വിട്ടിരിക്കല്ലോ. ഇതുവരെ ആരും നമ്മുടെ അടുത്തേക്ക് വന്നില്ല. ഇവനാണ് ഫസ്റ്റ് ടൈം. അവനെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തത്. നമ്മൾ ചെയ്യുന്നത് ക്രൈമാണ്. പുറത്തറിയാത്തവരെ നമ്മൾ സേഫാണ്. അതിര് കടന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവർക്കും പ്രശ്നമാണ്. ഇപ്പൊ ആ പെണ്ണിനെ എന്ത് ചെയ്യാനാ? അവളെ ഒന്നും ചെയ്യണ്ട. രണ്ടു ദിവസം കഴിഞ്ഞ് ഇറക്കിവിട്ടേക്ക്. അവൻ നമ്മുടെ അടുത്തേക്ക് വരും. അങ്ങനെയോ വന്നാൽ തീർത്തേക്ക്. അമ്മേ പറ. എന്തടാ ശ്വേതയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ. അവള് ഫോൺ മിസ് ചെയ്തമ്മേ. അച്ഛനോട് സംസാരിച്ച് നിങ്ങളുടെ കല്യാണത്തിന് ഞാൻ സമ്മതം വാങ്ങിടാ. നീ വേഗം വരാണെങ്കിൽ ശ്വേതയുടെ വീട്ടിൽ പോയി നമുക്ക് സംസാരിക്കാം. ശരിയമ്മേ, ഞാൻ വെക്കാണ്. നിക്കട ഒരു കാര്യം കൂടി. ശ്വേതയോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയടാ. ഞാൻ പറയാം. ഐഡിയ പറയട്ടെ. എന്റെ കൂടെ പഠിച്ച ഒരു പെൺകുട്ടിയുണ്ട്. അവളൊരു ഹാക്കറാ. അവളുടെ അടുത്ത് പറഞ്ഞ മരിച്ചവന്റെ നമ്പർ വെച്ച് അവള് കോൾ ഹിസ്റ്ററി എടുക്കോടാ. അത് വെച്ച് നമുക്ക് ഈസിയായി കണ്ടുപിടിക്കാടാ. നീ എന്ത് പറയുന്നു? പെട്ടെന്ന് വരാൻ പറ. രാധിക, നീ എനിക്ക് വേണ്ടി ഒന്ന് ചെയ്യണം. രാധിക, ഒരു ഫോൺ നമ്പറിന്റെ കോൾ ഡീറ്റെയിൽസ് വേണം. നമ്പർ ഇതാ. വൺ സെക്കൻഡ്. Thank you.
അവൻ അവസാനമായി 63 കോളുകൾ വന്നിട്ടുണ്ട്. അതിൽ കൂടുതലായി ഈ രണ്ട് നമ്പറാണ് വന്നിട്ടുള്ളത്. ആ രണ്ട് നമ്പറിന്റെ അഡ്രസ് കിട്ടുമോ? ഒരു നമ്പർ ഒരു മീനാക്ഷിയുടെ പേരിലാണ്. ഗ്രോവർ നഗർ നിയർബൈ ഉള്ള ഒരു അഡ്രസ്സാണ്. ഇനിയൊരു നമ്പർ ജീവയുടേത്. അവന്റെ അഡ്രസ്സും അതേ സ്ഥലത്താണ്. ഞാൻ വേണമെങ്കിൽ ആ നമ്പർ ഫോൺ ചെയ്ത് നോക്കട്ടെ. വേണ്ട, നമ്മൾ അവർക്ക് കോൾ ചെയ്താൽ അവർ കണ്ടുപിടിക്കും. ഓക്കെ, ഞാൻ അഡ്രസ്സിൽ പോയിട്ട് നേരിട്ട് നോക്കാം. ആ പെണ്ണെ പറഞ്ഞേക്കല്ലേ പേടി തോന്നുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമായാലോ? ഇരിക്കടാ. ആ വേണ്ട ഏട്ടാ, ഇരിക്കാനല്ലേ പറഞ്ഞ. പത്ത് വർഷമായിട്ട് നമ്മൾ എന്തുമാത്രം തെറ്റ് ചെയ്തതാണ്. എന്തുകൊണ്ടാ ആരും നമ്മളെ പിന്തുടർന്ന് വരാത്തതെന്നറിയാവോ? അറിയില്ല ഏട്ടാ. നമ്മൾ ചെയ്യുന്ന എല്ലാ തെറ്റുകളിലും ലോയേഴ്സിനെയും രാഷ്ട്രീയക്കാരെയും ബിസിനസ്സുകാരെയും കൂട്ടിച്ചേർക്കും. എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് അവർക്കും കൂടിയാണ്. ഇവിടെ അധികാരം ഉപയോഗിച്ച് എന്തും ചെയ്യാൻ പറ്റും. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി മോഷണം ചെയ്ത അവനെ അടിച്ച് ജയിലിലിടും. പക്ഷേ ഒരു ബാങ്കിൽ 100 കോടി കടം വാങ്ങിച്ചാൽ അത് എഴുതിത്തള്ളും, അവന് സംരക്ഷണവും കൊടുക്കും. നമ്മൾ ചെയ്യുന്ന തെറ്റൊരിക്കലും ചെറുതാകാൻ പാടില്ല, വലുതായിരിക്കണം. ജീവ, അടുത്തതായി അവൻ നിന്റെ അടുത്തേക്ക് വരും. എന്റെ അടുത്ത് വന്നാ ഞാൻ തീർത്തേക്കാൻ ചേട്ടാ. നിനക്കവനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചേട്ടാ, ഇവിടെ ജീവന്റെ വീട് എവിടെയുള്ള? ഒരു ലോണിന്റെ കാര്യം വേണ്ടിയാ. Huh?